Dear students, area related to circle and a chapter on it. The exercise 12.2 on it. 12.1 in the video upload it. But 12.2 on it. Padilla Adin, area of sector. Namuki exercise area of sector on a hundred. Above number 9th punishment, poor circle. Circle than the minor sector. The cream bag and then a minor sector on it. Major sector. This segment. That is minor segment. Minor segment. Major segment. This is major segment. அப்போ இத்தனை காரியங்களാണ് ഇതില് ഓർമ്മിക്കേണ്ടത് அப்போ ஏரிய இது மைனர் செக்டர் இது மேஜர் செக்டர் இது மைனர் செக்மென்ட் இது மேஜர் செக்மென்ட் இதில நமக்கு ஏரிய ஆஃப் செக்டர் காணும் அதாவது மைனர் செக்டர் ஏரிய ஆஃப் செக்டர் னு வந்து കഴിഞ്ഞா ஏரிய ஆஃப் செக்டர் ஈக்குவல் டு தீட்டா பை 360 இன்டு பை ஆர் ஸ்கொயர் அதாவது ஏரியா னு പറയുന്നது சர்க்கிளின் ஏரியா பை ஆர் ஸ்கொயர் ആണ് அப்போ இവിടെ നിങ്ങൾക്ക് ആംഗിൾ തന്നിട്ടുണ്ട് എത്ര ആംഗിൾ 60 ഡിഗ്രി അല്ലെങ്കിൽ 30 ഡിഗ്രി എന്തെങ്കിലും ആംഗിൾ തന്നിട്ടുണ്ട് അപ്പോൾ അതാണ് തീറ്റ എന്ന് പറഞ്ഞാൽ തീറ്റ ബൈ 360 ഇൻടു പൈ ആർ സ്ക്വയർ ആണ് ഏരിയ ഓഫ് സെക്ടർ അതായത് മൈനർ സെക്ടർ ആണ് നമ്മൾ ഏരിയ ഓഫ് സെക്ടർ എന്ന് പറയുന്നത് പിന്നെ അതിന് ലെങ്ത് ഓഫ് ആർക്ക് കാണാനുള്ള ഫോർമുല എന്ന് പറയുന്നത് തീറ്റ ബൈ 360 ഇൻടു ഇവിടെ പൈ ആർ സ്ക്വയറിന് പകരം ഇവിടെ 2 പൈ ആർ എന്ന് വരും ഏരിയ ഓഫ് സെക്ടർ എന്ന് പറയുന്നത് തീറ്റ ബൈ 360 ഇൻടു പൈ ആർ സ്ക്വയർ ലെങ്ത് ഓഫ് ആർക്ക് എന്ന് പറയുന്നത് തീറ്റ ബൈ 360 ഇൻടു 2 പൈ ആർ ലെങ്ത് ഓഫ് ആർക്ക് കാണാൻ വേണ്ടിയിട്ടുള്ളത് ഇനി അതുപോലെ നമുക്ക് ഏരിയ ഓഫ് മേജർ സെക്ടർ കാണണമെങ്കിൽ ഏരിയ ഓഫ് മേജർ സെക്ടർ എന്ന് പറയുന്നത് മൈനർ സെക്ടർ കണ്ടുപിടിക്കാതെയാണ് നമ്മൾ ഏരിയ ഓഫ് മേജർ സെക്ടർ കാണുന്നതെങ്കിൽ 360 മൈനസ് തീറ്റ ബൈ 360 ഇൻടു പൈ ആർ സ്ക്വയർ അതായത് മൊത്തം 360 ഡിഗ്രി അതിൽ ആംഗിൾ മൈനസ് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എത്ര ആംഗിൾ എന്നുള്ളത് കിട്ടും അത് ഡിവൈഡ് ബൈ 360 ഇൻടു പൈ ആർ സ്ക്വയർ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഏരിയ ഓഫ് മേജർ സെക്ടർ കിട്ടും ഈ സെഗ്മെന്റിന്റെ ഏരിയ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടതെങ്കിൽ ഈ ഒരു ഭാഗത്തിന്റെ ഏരിയ അതായത് ഈ ഭാഗത്തിന്റെ ഏരിയ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടതെങ്കിൽ ഇവിടെ ഏരിയ ഓഫ് സെക്ടർ മൈനസ് ഏരിയ ഓഫ് ട്രയാംഗിൾ ഈ ട്രയാംഗിളിന്റെ ഏരിയ മൈനസ് ചെയ്തു കഴിഞ്ഞാൽ സെഗ്മെന്റിന്റെ ഏരിയ കിട്ടും ഏരിയ ഓഫ് സെക്ടർ സെക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഭാഗം ഫുൾ മൈനർ സെക്ടറിന് ആ ഒരു ഭാഗം ഫുൾ അതിൽ നിന്ന് ഈ ട്രയാംഗിൾ ഇവിടെ ഒരു ട്രയാംഗിൾ ഉണ്ട് ആ ട്രയാംഗിളിന്റെ ഏരിയ മൈനസ് ചെയ്യുകയാണെങ്കിൽ ഏരിയ ഓഫ് സെഗ്മെന്റ് എന്നുള്ളത് കിട്ടും ഫൈൻഡ് ദി ഏരിയ ഓഫ് എ സെക്ടർ ഓഫ് എ സർക്കിൾ വിത്ത് റേഡിയസ് 6 സെന്റിമീറ്റർ ഇഫ് ആംഗിൾ ഓഫ് ദ സെക്ടർ ഈസ് 60 ഡിഗ്രി അതായത് തീറ്റ എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ 60 ഡിഗ്രിയും തന്നിട്ടുണ്ട് റേഡിയസ് എന്ന് പറയുന്നത് 6 സെന്റിമീറ്റർ ആണ് അപ്പൊ ഏരിയ ഓഫ് സെക്ടർ ആണ് കാണേണ്ടത് ഏരിയ ഓഫ് സെക്ടർ ഈക്വൽ ടു തീറ്റ ബൈ 360 ഇൻടു പൈ ആർ സ്ക്വയർ ആ ഫോർമുലയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി അപ്പൊ തീറ്റ എന്ന് പറയുന്നത് 60 ബൈ 360 ഇൻടു പൈ 22/7 ഇതിൽ ശ്രദ്ധിക്കണം പൈയുടെ വാല്യൂ 3.14 എന്ന് തന്നിട്ടുണ്ടെങ്കിൽ അത് എടുക്കുക ഇല്ലെങ്കിൽ 22/7 ഇൻടു 6 ഇൻടു 6 അപ്പോൾ ഇവിടെ 0 ക്യാൻസൽ ആയി 6 ക്യാൻസൽ ആയി അപ്പോൾ ഇവിടെ 132 ഡിവൈഡ് ബൈ 7 സെന്റിമീറ്റർ സ്ക്വയർ ഇതാണ് അതിന്റെ ആൻസർ അടുത്തത് ഫൈൻഡ് ദി ഏരിയ ഓഫ് എ ക്വാഡ്രന്റ് ഓഫ് എ സർക്കിൾ സർക്കംഫറൻസ് നമുക്ക് തന്നിട്ടുണ്ട് സർക്കംഫറൻസ് ഈസ് 22 സെന്റിമീറ്റർ അപ്പോൾ സർക്കംഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് 2 പൈ ആർ ഈക്വൽ ടു 22 സെന്റിമീറ്റർ സർക്കിളിന്റെ സർക്കംഫറൻസ് ആണ് തന്നിട്ടുള്ളത് ക്വാഡ്രന്റിന്റെ ഏരിയ ആണ് നമുക്ക് കാണുന്നത് ഇപ്പൊ ഒരു സർക്കിള് അപ്പൊ ഇതിന്റെ ക്വാഡ്രന്റ് എന്ന് പറഞ്ഞാൽ ഇതിൽ ഈ ഒരു ഭാഗത്തിന്റെ ഏരിയ ആണ് കാണുന്നത് അതായത് ക്വാഡ്ര അതായത് പൈ ആർ സ്ക്വയർ ആണ് നമ്മുടെ ഫുൾ സർക്കിളിന്റെ ഏരിയ അതിന്റെ നാലിലൊരു ഭാഗമാണ് അപ്പൊ പൈ ആർ സ്ക്വയർ ബൈ 4 കണ്ടുപിടിച്ചാൽ മതി അപ്പോൾ ഏരിയ ഓഫ് ക്വാഡ്രന്റ് എന്ന് പറയുന്നത് ഈക്വൽ ടു പൈ ആർ സ്ക്വയർ ബൈ 4 ആണ് ഇവിടെ നമുക്ക് റേഡിയസ് തന്നിട്ടില്ല അപ്പൊ 2 പൈ ആർ ഈക്വൽ ടു 22 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 × 22/7 ഇൻറ്റു ആർ ഈക്വൽ ടു 22 ഇവിടെ 22 ക്യാൻസൽ ആവും അപ്പോൾ 2 × 7 ഇങ്ങോട്ടേക്ക് ക്രോസ് ചെയ്യുക ഈക്വൽ ടു 7 ആർ ഈക്വൽ ടു 7/2 അപ്പോൾ ആർ ഈക്വൽ ടു 7/2 ആണ് വരുന്നത് ആർ 7/2 എന്നുള്ളത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക അപ്പോൾ ഏരിയ ഈക്വൽ ടു 22/7 ഇൻറ്റു
78.5
35 cm² ആണ് വരുന്നത് ഏരിയ ഓഫ് മേജർ സെക്ടർ എന്ന് പറയുന്നത് ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ്